കോഴിക്കോട് അപേക്ഷ പോലും നൽകാത്തയാളിന് 12 തവണയായി 60,000 രൂപ പ്രളയ ദുരിതാശ്വാസ സഹായം നൽകിയ റവന്യൂ വകുപ്പ് ജൂനിയർ സൂപ്രണ്ട് ഉമാകാന്തനെ സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ. ക്രമക്കേടിലൂടെ തട്ടിയ പണം തിരിച്ചുപിടിക്കാനും വിശദമായ അന്വേഷണം നടത്താനും ചീഫ് ഫിനാൻസ് ഓഫീസർ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഉദ്യോഗസ്ഥന്റെ ബന്ധുവാണ് പണം കൈപ്പറ്റിയ വീട്ടമ്മ. 2018 മഹാപ്രളയത്തെ തുടർന്നുള്ള നഷ്ടപരിഹാര വിതരണത്തിലാണ് ക്രമക്കേട് നടന്നത്. അന്വേഷണത്തിലെ കണ്ടെത്തൽ ഇവയാണ്. കോഴിക്കോട് നഗരം വില്ലേജ് ഓഫീസറായിരുന്നു 2018 ഉമാകാന്തൻ. നഷ്ടപരിഹാര തുക വിതരണത്തിൽ സഹായിക്കാനായി ഉമാകാന്തനെ താലൂക്ക് ഓഫീസിൽ നിയമിച്ചു. 23,000 പേർക്ക് എത്രയും വേഗം തുക നൽകാനായിരുന്നു നിർദ്ദേശം. ഇതിന്റെ മറവിൽ ഉമാകാന്തൻ ചേവായൂർ വില്ലേജ് ഓഫീസ് പരിധിയിൽപ്പെട്ട ബന്ധു കൂടിയായ വീട്ടമ്മയ്ക്ക് 12 തവണയായി 60,000 രൂപ നൽകി. അനർഹരെ പിന്നീട് കണ്ടെത്തി ഒഴിവാക്കിയെങ്കിലും ബന്ധു അതിൽ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. നിലവിൽ റവന്യൂ വിജിലൻസിലെ ജൂനിയർ സൂപ്രണ്ടായ ഉമാകാന്തനെ സസ്പെൻഡ് ചെയ്യണം. നൽകിയ പണം തിരിച്ചുപിടിക്കണമെന്നും വിശദമായ അന്വേഷണം വേണമെന്നും ചീഫ് ഫിനാൻസ് ഓഫീസർ KP മനോജൻ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. പണം അക്കൗണ്ടിലേക്ക് വന്നത് അറിഞ്ഞില്ലെന്നായിരുന്നു വീട്ടമ്മയുടെ വിശദീകരണം. അതേസമയം പണം പിൻവലിച്ചിട്ടുമുണ്ട്. 1 രൂപ പോലും നഷ്ടപരിഹാരം കിട്ടാൻ അർഹയല്ല ഇവരെന്ന് വില്ലേജ് ഓഫീസർ അറിയിച്ചതോടെയാണ് ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് തഹസീൽദാർക്ക് ബോധ്യപ്പെട്ടതും കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടതും. ബിജി തോമസ്, മനോരമ ന്യൂസ്, കോഴിക്കോട്.